ഹാപ്പി. നമസ്കാരം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് ആയുർവേദത്തിലെ ദിനചര്യയിൽ പെട്ടേക്കുന്ന ഒരു പ്രക്രിയ, താമ്പൂലം എന്നാണ് ഇതിൻ്റെ പേര്. നിത്യേന താമ്പൂലം ഔഷധങ്ങൾ ചേർത്തിട്ടുള്ളത് കഴിച്ചാൽ പല്ലിൻ്റെ അസുഖങ്ങൾ, മോണയുടെ അസുഖങ്ങൾ, ദഹനക്കുറവ്, വായ്നാറ്റം, വായിലുണ്ടാകുന്ന ഇൻഫെക്ഷനൊക്കെ മാറും. പല ഔഷധങ്ങൾ ചേർത്ത് ഔഷധവീര്യമുള്ള താമ്പൂലം കഴിച്ചാൽ ഒട്ടേറെ ഗുണങ്ങളുണ്ടാവും. പുകല, പല രീതിയിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന താമ്പൂലം ആയുർവേദത്തിൻ്റെ വിധിപ്രകാരമുള്ളതല്ല. ഇനി ഇതിൽ ചേരുന്ന സാധനങ്ങൾ: 2 വെറ്റില, 1/4 സ്പൂൺ ചുരണ്ടിയ ഇഞ്ചി, 1/2 സ്പൂൺ ഏലക്കായുടെ പൊടി, 1/4 സ്പൂൺ കുരുമുളകിൻ്റെ പൊടി, 1 സ്പൂൺ തേൻ, 2 വെറ്റില, ഇഞ്ചി ചിരണ്ടിയത് 1/4 സ്പൂൺ, ഏലക്കായുടെ പൊടി 1/2 സ്പൂൺ, കുരുമുളകിൻ്റെ പൊടി 1/4 സ്പൂൺ, 1 സ്പൂൺ തേൻ. ഇത്രയും ചേർത്തിട്ട് ഇതിനാണ് താമ്പൂലത്തിൽ. ഈ താമ്പൂലത്തിന് വായിൽ വെച്ച് ചവച്ചരച്ച് നീര് കഴിച്ചാൽ ചുമ, കഫക്കെട്ട്, തൊണ്ടവേദന, തൊണ്ടയിലുണ്ടാവുന്ന മറ്റു രീതിയിലുള്ള ഇൻഫെക്ഷനൊക്കെ നല്ല ആശ്വാസം.